ഹായ് ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ഫൈറുസൈൻ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈദ് വ്ളോഗും ആയിട്ടാണ്. ഇവിടെ UAE ലോക്ക്ഡൗൺ കാലത്ത് ഞങ്ങളുടെ ഈദിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈദ് വ്ളോഗായതിനാൽ കുറച്ച് ഷോപ്പിങ്ങും അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ്ങും പിന്നെ ഈദിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈദായതിനാൽ കുക്കിംഗ് റെസിപ്പീസൊന്നും ഇട്ട് നിങ്ങൾ ആരെയും ഒട്ടും ബോറടിപ്പിക്കില്ല. പക്ഷെ മെയിനായിട്ട് ഒരു റെസിപ്പി മാത്രമേ ഇന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. നല്ല നാടൻ രീതിയിലും ഒരിഞ്ഞ ചിക്കൻ ഫ്രൈ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്ത വീഡിയോയിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി കിട്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ്, വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല അഭിപ്രായമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒട്ടും ബോറടിപ്പിക്കാത്ത നല്ല അടിപൊളി വ്ളോഗിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. പെരുന്നാളിൻ്റെ തലേദിവസം രാവിലെ അഷ്കർക്ക് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാളിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് അഷ്കർക്ക് നേരത്തെ ഇന്ന് വരും. ഇപ്പോൾ സമയം ഏകദേശം ഉച്ച സമയം ആയിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് കഞ്ഞി തയ്യാറാക്കി വെച്ച സമയത്താണ് അഷ്കർ ഖാൻ്റെ കോള് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറായി താഴേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ആദ്യം തന്നെ ഈ കൊറോണ ടൈമിൽ എന്തൊക്കെയാണ് നമ്മൾ ബാഗിൽ കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഒരു സാനിറ്റൈസർ വെച്ചിട്ടുണ്ട്, കൂടെ തന്നെ ഒരു ടിഷ്യൂവിൻ്റെ അകത്തായി 2 ഗ്ലൗസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലുലുവിലാണ് നമ്മൾ പോകുന്നത്. അവിടെ എമിറേറ്റ്സ് റെഡ് ക്രസൻറ്റിൻ്റെ വക ഗ്ലൗസ് അവർ തന്നെ തരാറുണ്ട്. ചിലപ്പോൾ അവരവിടെ ഇല്ലെങ്കിൽ നമ്മളെ ലുലുവിൻ്റെ അകത്തേക്ക് കയറ്റത്തില്ല. അതുകൊണ്ട് ഗ്ലൗസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാനിറ്റൈസർ, മാസ്ക് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ കൊറോണ വന്ന കാലം മുതലേ എൻ്റെ ബാഗിലുള്ളതാണ്. അപ്പോൾ അല്ലാതെ വീഡിയോ എടുക്കുമ്പോൾ വെച്ചതല്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറായി. അപ്പോൾ എൻ്റെ 2.5 വയസ്സായ മകന് ഈ കൊറോണയെ പറ്റി അവൻ്റെ അഭിപ്രായം, അവൻ്റെ കാഴ്ചപ്പാടും എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. സാധനം വാങ്ങിച്ചിട്ട് വരാം, പെരുന്നാക്കില്ലേ? ബബസൈന് വരാൻ പാടൂല അല്ലേ? എന്താ വരാൻ പാടാത്ത? കൊറോണ ഉണ്ടല്ലേ? ആര്? പോലീസ് പുറത്തിറങ്ങിയാല് വെടിവെക്കും അല്ലേ? മാസ്ക് ഇടണം എല്ലാരും. പിന്നെയോ പുറത്തു പോകുമ്പോ ബബസൈന് മാസ്ക് ഇടണോ? എല്ലാരും മാസ്ക് ഇട്ടിട്ടേ പോവാൻ പാടുള്ളൂ പറഞ്ഞ? കൊറോണ ഉണ്ട് പറഞ്ഞ? ആര് പുറത്ത് പോയിക്കൂടാ പറ? കുട്ടികള് ആരും പുറത്ത് പോയിക്കൂടാ. പൊന്നുമാനും പോനും ഇവിടെ നിക്കണം ട്ടാ. കൈ എങ്ങനെ കഴുകണ്ട്? കൈ ഇങ്ങനെ സത്യം പറഞ്ഞാൽ എത്രത്തോളം മെച്ചുവേർഡായിട്ടാണ് നമ്മുടെ കൊച്ചു മക്കളൊക്കെ സംസാരിക്കുന്നത്. നമ്മളെക്കാളേറെ അവരാണ് സഹിക്കുന്നത്. വീട്ടിൽ തന്നെ ഇരുന്ന് പുറത്തു പോകാതെ നമ്മളോടൊപ്പം ഈ മഹാമാരിയെ നേരിടാൻ അവരും നമ്മുടെ കൂടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ മോനെ ഒറ്റയ്ക്കാക്കി ഞാൻ എവിടെയും പോകാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കൊറോണ വന്ന സമയത്താണ് അവനോട് പറഞ്ഞത് പുറത്ത് പോകാൻ പാടില്ല, കൊറോണ ഉണ്ട് എന്നൊക്കെ. അതവൻ ഉടനെ തന്നെ ആക്സെപ്റ്റ് ചെയ്തു. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഉമ്മ പോയിക്കോ, ഞാൻ വരുന്നില്ല, കൊറോണ ഉണ്ട് എന്ന് പിന്നെ അവൻ എന്നോട് പറയാൻ തുടങ്ങി. നമ്മൾക്കും നമ്മളെ മക്കൾക്കും എല്ലാവർക്കും വേണ്ടി കൊറോണ എത്രയും പെട്ടെന്ന് ഈ ലോകത്ത് നിന്ന് പോകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള ലുലു സെൻറ്ററിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മളവിടെ എത്തിയപാടും തന്നെ അവർ ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത ശേഷം ഗ്ലൗസ് തന്നിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അഷ്കർക്ക സെലക്ട് ചെയ്തെടുക്കുവാണ്. കഞ്ഞി പളിക്കെടുത്തിട്ട് നീ ചോറ് വെച്ചിടാ
തൊടല്ല കൊറോണ ഉണ്ടാവും. പെരുന്നാളിൻ്റെ തലേദിവസത്തെ മറ്റൊരു വിശേഷത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ബാർബർ ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പോകുന്നത് സേഫ് അല്ല എന്ന് കരുതി വീട്ടിൽ നിന്ന് തന്നെ അഷ്കർക്ക് മുറിച്ചു കൊടുക്കുവാണ്. അപ്പോൾ എല്ലാവരുടെയും മുടി കുറേ ആയി ബാർബർ ഷോപ്പിലൊന്നും പോകാത്തത് കൊണ്ട് നന്നായി വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. അഷ്കർക്കാൻ്റെ അടുത്ത കസ്റ്റമർ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ മുന്നോടിയായി ഒന്ന് റൂമൊക്കെ ക്ലീൻ ആക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി തുടക്കാനേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എല്ലാ സാധനങ്ങളും ഒന്ന് ചേഞ്ച് ആക്കുവാണ്. നമ്മൾ എന്ത് വാങ്ങിക്കാൻ പോയാലും എന്തെങ്കിലുമായിട്ടൊന്നും മറന്നിട്ട് വരിക പതിവാണ്. അപ്പോൾ ഇപ്രാവശ്യം മറന്നിട്ടുള്ള നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള സലാഡിനുള്ള തൈരാണ്. അപ്പോൾ അത് ഇവിടെ അടുത്തുള്ള ഗ്രോസറിയിൽ വിളിച്ച് പറഞ്ഞ് അവർ കൊണ്ടു തന്നിട്ടുണ്ട്. ഇന്ന് നോമ്പ് മുറിക്കാൻ വേണ്ടി അഷ്കർഖാൻ്റെ വക സ്പെഷ്യൽ വൈറ്റ് സോസ് പാസ്തയാണ്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഈത്തപ്പഴം കൂടി പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് നോമ്പ് മുറിക്കുന്നത്. രാത്രി എന്തെങ്കിലും സിമ്പിളാക്കാമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് നമ്മളെ മുകളിലത്തെ ഫ്ലാറ്റിലുള്ളവർ ഈജിപ്ഷ്യൻ ആണെന്ന് തോന്നുന്നു, ഈജിപ്തിലുള്ളവരാണെന്ന് തോന്നുന്നു, അവർ 2 തരം ബിരിയാണി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അപ്പോൾ രാത്രിയിലേക്ക് ഫുഡാക്കേണ്ട പണി കുറഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. ആ ചിക്കനൊക്കെ നമ്മൾ ഗ്രിൽ ചെയ്ത് ചിക്കൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി പക്ഷേ അവരുടേതായ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയത്, ബട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മഗ്രിബ് കഴിഞ്ഞതോടുകൂടി പിന്നെ ഇവിടെ വീഡിയോ കോളിൻ്റെ തിരക്കിലാണ് എല്ലാവരും. പെരുന്നാളിന് വിഷ് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചപ്പോൾ ഇവിടെ പെരുന്നാളിന് സന്തോഷ സൂചകമായി അവിടുന്ന് പടക്കം പൊട്ടിക്കുന്നത് കാണാം അങ്ങ് ദൂരെ നിന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ നാളേക്ക് വേണ്ടിയിട്ട് ചിക്കൻ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് വെള്ളത്തിലിടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ ഐസൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഒരു നാടൻ രീതിയിലാണ് ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ക്ലീനിങ്ങിൻ്റെ പണിയിലോട്ട് കടന്നു. അപ്പോൾ ഇനി റൂമാണ് ക്ലീൻ ആക്കാനുള്ളത്. കിച്ചൺ ഓൾറെഡി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടക്കാനേ ഉള്ളൂ. രാവിലെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ പെരുന്നാൾ ദിവസം പിന്നെ ക്ലീനിങ്ങിന് രാവിലെ ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ രാത്രി ക്ലീൻ ആക്കി വെച്ചാൽ പണി എളുപ്പമായിരിക്കും.
അടുത്ത പരിപാടി ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കണം, നാളെ പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ കാര്യമായിട്ട് ഇപ്രാവശ്യം ഷോപ്പിംഗ് ഒന്നും നടത്തിയില്ല. അഷ്കർക്ക് പോയിട്ട് എനിക്കും അബ്ദൂനും ഒരു ടോപ്പും അവനൊരു ടീഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വന്ന ഉടനെ തന്നെ അലക്കിയിട്ട് പുറത്ത് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇസ്തിരിയിട്ട് വെക്കണം. അപ്പോൾ ഇപ്രാവശ്യം കാര്യമായിട്ട് ഞാൻ പോയിട്ട് സെലക്ട് ചെയ്തതൊന്നുമല്ല. അപ്പോൾ അതിനൊരു വലിയ അമളി പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നാളെ ആകുമ്പോൾ തിരിയും. അപ്പോൾ മോനിക്ക് ഒന്നും ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായില്ല. കാരണം ഇപ്രാവശ്യം ഇപ്പം എടുക്കൽ അത്ര വലിയ സേഫൊന്നും അല്ല. പിന്നെ പുതുവസ്ത്രം ധരിക്കൽ ഒരു സുന്നത്തായതുകൊണ്ട് ജസ്റ്റ് നമ്മളൊരു സന്തോഷത്തിന് ഒരു ടോപ്പ് പോയിട്ട് അഷ്കർക്ക് എടുത്താന്നതാണ്. മോനിക്ക് ഓൾറെഡി അവൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇടും. അഷ്കർക്ക് എന്താ ഇടലെന്ന് ഇൻഷാ അല്ലാ നാളെ കാണിച്ചു തരാം. അഷ്കർക്ക് പ്രത്യേകിച്ച് ഡ്രസ്സൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ വിശേഷം നാളെ കാണാം. അങ്ങനെ ഓൾമോസ്റ്റ് ഇന്നത്തെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ളൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗിലാകെ ഞാൻ ഒരു റെസിപ്പീൻ്റെ വീഡിയോ മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 700 ഗ്രാം ചിക്കൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മീഡിയം സൈസൊക്കെ ആക്കി കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ചിക്കന് സ്ട്രെയിനറിലിട്ട് നന്നായി വെള്ളം കളഞ്ഞതിന് ശേഷമാണ് ഇതിൽ മസാല ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂണ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം, പെരുംജീരകം. 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മുടെ ചിക്കൻ ഫ്രൈയിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണ് ഉണക്കമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈക്ക് ഒരു പ്രത്യേക രുചി തരുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് കുഴച്ചെടുക്കാം. മസാല നന്നായി നമ്മുടെ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ഇവിടെ ഞാൻ നന്നായി മസാല ചിക്കനുമായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രീസറിലല്ല, താഴെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഞാനിത് തലേന്ന് രാത്രി തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. തലേന്ന് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. നിങ്ങൾക്ക് ഒട്ടും സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ ശ്രമിക്കുക. രാവിലെ എണീറ്റുടനെ കുളിച്ച് പുതിയ വസ്ത്രം ധരിച്ച് പെരുന്നാൾ നിസ്കരിക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ജമാഅത്തായി പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുന്നത്. അതുപോലെ തന്നെ അഷ്കർക്ക് ആദ്യമായിട്ടായിരിക്കും വീട്ടിൽ നിന്നൊക്കെ നിസ്കരിക്കുന്നത്. ഇവിടെ രാവിലെ 5:45 6 മണിക്കാണ് പെരുന്നാൾ നിസ്കാരം. നാട്ടിലൊക്കെ ആണെങ്കിൽ 8 മണിക്കായിരിക്കും. അപ്പോൾ നമ്മൾ എണീറ്റുടനെ തന്നെ നിസ്കരിക്കുവാണ് ചെയ്തത്.
നിസ്കരിച്ചതിന് ശേഷം ചായ വെക്കാൻ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞ പോലെ ഒരു ചെറിയ അമളി പറ്റിയിട്ടുണ്ടായിരുന്നു. ഡ്രസ്സ് എൻ്റെ കുറച്ച് ടൈറ്റായിരുന്നു. അഷ്കർക്ക് പോയിട്ട് സെലക്ട് ചെയ്തത് ചെറിയ സൈസായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി ഊരി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ഡ്രസ്സ് ഇട്ട് പണിക്കിറങ്ങിയിരിക്കുവാണ്. അപ്പോൾ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ നല്ല പഴുത്ത പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കി കഴിക്കൽ ഒരു നിർബന്ധമാണ്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് പഴംപൊരിക്കുവാണ് ചെയ്യാറ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ അഷ്കർക്ക ഷോപ്പിംഗ് തന്നെ ചെയ്തത്. അത് നിർബന്ധമായതുകൊണ്ട്. അപ്പോൾ പഴംപൊരി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം പെട്ടെന്ന് തന്നെ. ഈ സമയമാകുമ്പോഴൊക്കെ മോൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനി അവനെ ഒന്ന് കുളിപ്പിച്ച് പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ പുതിയ ഡ്രസ്സ് അവന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഇനി വീണ്ടും പണിയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ ഇന്ന് പെരുന്നാൾ സ്പെഷ്യലായിട്ട് ബീഫ് ബിരിയാണിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാടൻ ചിക്കൻ ഫ്രൈയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഒന്ന് വെള്ളത്തിലിട്ട് ഐസൊക്കെ ഒന്ന് കളയാം. ചായ കുടിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കഴുകി വെക്കണം. കാരണം പെരുന്നായതുകൊണ്ട് ഭക്ഷണമൊക്കെ ഒരുപാട് ഉണ്ടാക്കിയതിന് ശേഷം അവസാനം കഴുകാൻ വേണ്ടി നല്ല മടിയായിരിക്കും ഒരുപാട് പാത്രം ഉണ്ടാകുമ്പോൾ. അപ്പോൾ അപ്പോൾ തന്നെ കഴുകി വെച്ചാൽ നമുക്ക് പണി ഭയങ്കര എളുപ്പമായിരിക്കും. സാധാരണ രീതിയിൽ അങ്ങനെയൊന്നും കഴുകാറില്ല. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് സമയം കിട്ടുമ്പോൾ കഴുകിയെടുക്കലാന്ന് പതിവ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാമെന്ന് കരുതി. അടുത്തതായി ഞാൻ ബിരിയാണീൻ്റെ പണിയിലേക്ക് നീങ്ങി. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണി മസാല തയ്യാറാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പ്രത്യേകിച്ച് റെസിപ്പീസൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ അറിയായിരിക്കും. ബിരിയാണിക്ക് വേണ്ട ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റ് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റി മസാല പെട്ടെന്ന് തയ്യാറാക്കി എടുക്കട്ടെ.
ഈ സമയത്ത് അഷ്കർക്ക് ബീഫ് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ എപ്പോഴും ബീഫും ചിക്കനൊക്കെ കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അധികവും അങ്ങനത്തെ സഹായങ്ങളൊക്കെ അഷ്കർക്കാൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാറുണ്ട്. അതുപോലെ വലിയ മീനൊക്കെ കട്ട് ചെയ്യാണ്ടെങ്കിൽ അഷ്കർക്ക് എപ്പോൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അഷ്കർക്ക് അധികം കുക്ക് ചെയ്യാറില്ല. ഈ ടൂണ കറിയും സോസേജ് കറി അങ്ങനത്തെ കറീൻ്റെ ഒക്കെ സ്പെഷ്യലിസ്റ്റാണ്. പിന്നെ അധികവും ഇങ്ങനത്തെ ബീഫ് ചിക്കനൊക്കെ കട്ട് ചെയ്തിട്ടുള്ള അഷ്കർക്കാണ്. ഈ സമയത്ത് നമ്മൾ അടുത്ത ഫ്ലാറ്റിലുള്ള പാകിസ്ഥാനി ഫാമിലി അവരുടെ ഈദ് സ്പെഷ്യൽ പായസം കൊണ്ടു തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഉപ്പും മഞ്ഞളും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുവാണ്. നമ്മൾ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പൊന്നെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കാം. നമ്മൾ ബീഫ് മസാലയിലിട്ട് മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കുറച്ച് സമയം. അപ്പോൾ ഈ സമയത്ത് ഞാൻ സലാഡ് ഉണ്ടാക്കുവാണ്, കുക്കുംബർ സലാഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ സലാഡിന് വേണ്ടി ഒരു കക്കിരി, ഒരു അരക്കഷ്ണം ഉള്ളി, ഒരു അര തക്കാളി, 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ടാണ് സലാഡ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുത്ത് കുറച്ച് മല്ലിയില വിതറി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തൈര് സലാഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മളെ ബീഫ് മസാല, ബിരിയാണി മസാലയും തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമ്മൾക്ക് ബിരിയാണി റൈസ് തയ്യാറാക്കിയെടുക്കാം. അടുത്തതായി നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നാടൻ രീതിയിൽ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ല ടേസ്റ്റ് കൂടുതൽ. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസ് ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത ഉടനെ തന്നെ ഒരു 3-4 മിനിറ്റ് നമുക്കൊരു അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അതുപോലെ തന്നെ ചിക്കൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 4 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ പോലെ തന്നെ ചിക്കൻ ഫ്രൈ ആവുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബാച്ച് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്, നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ള ചിക്കൻ പീസസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. നമ്മൾക്കിനി കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഇതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 2 പപ്പടം എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പപ്പടം പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ 3 പേരും ഒന്ന് താഴേക്ക് പോവുകയാണ്. ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ, അതുപോലെ കാറിലൊന്ന് റൗണ്ട് അടിക്കാനും. അപ്പോൾ ഈ പെരുന്നാൾ അടുപ്പിച്ച് UAE ഒരു പുതിയ ലോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, 3 പേരിൽ കൂടുതൽ ആൾക്കാർ കാറിൽ സഞ്ചരിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് അവർ 3 പേരുമാണ് പോകുന്നത്. നമ്മൾക്ക് വീണ്ടും കുക്കിങ്ങിലേക്ക് അടക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 7 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അടുത്തതായി ഒരു 5 അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് നമ്മൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാം നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇന്നത്തെ നാടൻ ചിക്കൻ ഫ്രൈൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് റെഡ് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പപ്പടം കൂടി ഇതിൻ്റെ മുകളിലായി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാടൻ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അഡാറ് ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതാ ഇനി അടുത്തതായി ഒരു പായസം കൂടി ഉണ്ടാക്കണം. സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ കിച്ചണിലെ പണിയൊക്കെ തീർന്നു. അപ്പോൾ അത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കട്ടെ. അങ്ങനെ ഈ സമയമാകുമ്പോൾ കഷ്കർക്കാവും അബ്ദുമൊക്കെ തിരിച്ചെത്തി. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ വാച്ച്മാന് ഫുഡ് കൊണ്ട് കൊടുക്കാം. ശേഷം നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുവാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് പുറത്തിറങ്ങി. അപ്പോൾ 3 പേരെ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം അബ്ദു റൂമിലാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് കരുതി കാറിൽ കയറി ഇരിക്കുവാണ്. അപ്പോൾ മോനെ ബാക്കിലാണ് ആദ്യം ഇരുത്തിയിട്ടുണ്ടായത്.
അവനെ ഒറ്റയ്ക്ക് ബാക്കിലിരുത്തിയപ്പോൾ അവന് പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ബാക്കിലേക്ക് മാറി. അപ്പോൾ അവൻ എണീറ്റു. അവന് 2 മാസമായി ഏകദേശം പുറം ലോകമൊന്നും കാണാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അവന് കുറച്ച് കാഴ്ചകൾ കാണിക്കാനാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അവൻ ഉറങ്ങിയാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു കടൽ തീരത്തിൻ്റെ അടുത്ത് പോയി സ്റ്റോപ്പാക്കിയപ്പോഴാണ് പോലീസ് വന്നിട്ട് നമ്മളെ ഓടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും മാറ്റി സോഷ്യൽ ഡിസ്റ്റൻസിങ് തീർച്ചയായും വേണ്ട ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയി. ജസ്റ്റ് ഒന്ന് കറങ്ങിയതിന് ശേഷം റൂമിലോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കൊച്ചു വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ലൈക്ക് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ നിങ്ങളുടെ കമൻസ് എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തണം. അത് വായിക്കുമ്പോൾ കിട്ടുന്ന നമ്മൾ ഇത്രയും എഡിറ്റ് ചെയ്ത് കഷ്ടപ്പാടിനൊക്കെ നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു രസമാണ്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വ്ളോഗുമായി വരുന്നത് വരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.